നമുക്കിന്ന് ദുർഭാഷണങ്ങൾ അകറ്റാം. നിങ്ങളുടെ വാക്ക് അതെ അതെ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ, ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. മത്തായിയുടെ സുവിശേഷം 5:37 വിണ്ണിറങ്ങിയ വാക്കാണ് ക്രിസ്തു, വചനം മാംസമായവൻ. അവൻ്റെ ഓരോ വാക്കും മണ്ണിനെ ചുംബിച്ച് ഉണർത്തുന്നതായിരുന്നു. അവൻ്റെ വാക്കിൽ വിരിഞ്ഞതാണ് ഈ വിശ്വം. വാഴ്വിൻ്റെ തുടിപ്പും തിമിർപ്പുമൊക്കെ അവൻ്റെ വാക്കുകൾ അത്രേ. പ്രവാചകനിലൂടെ അവിടുന്ന് പറയുന്നു, മഴയും മഞ്ഞും ആകാശത്തു നിന്നും വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു, അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകുന്നു. എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ, ഫലരഹിതമായിട്ട് അത് തിരിച്ചു വരില്ല, എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും. മഴയായി പെയ്ത് വെയിലായി തെളിഞ്ഞ് വിളവായി മാറുന്ന അവൻ്റെ വജസ്സുകൾ അനാഥവീജിയുടെ മാനസ സംഗീതമാണ്. വിണ്ണിന് മണ്ണിറങ്ങുവാനും മണ്ണിന് വിണ്ണേറുവാനുമുള്ള അനന്ത സാധ്യതകളുടെ രത്നച്ചെപ്പാണിത്. നിന്റെ വാക്കുകൾ എൻ്റെ പാതയുടെ പൊൻതിരിനാളവും ചിന്തയുടെ അൻപും നാവിലെ വയമ്പുമാണെന്ന് സങ്കീർത്തകൻ പാടുന്നുണ്ട്. ദുർഭാഷണങ്ങൾ ഒഴിവാക്കുക എന്നത് നലം തികഞ്ഞ നോമ്പ് ചിന്തയാണ്. നിങ്ങൾ ജീവനെ ആഗ്രഹിച്ചുകൊണ്ട് നല്ല ഭാവിക്കായി ദാഹിക്കുന്നുവെങ്കിൽ തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചുകൊള്ളുവിനെന്നാണ് വചനശിക്ഷണം. ആരും തൻ്റെ സഹോദരനെതിരെ തിന്മ നിരൂപിക്കരുതെന്ന് സക്കറിയ പ്രവാചകൻ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. അവൻ്റെ വാക്കിനെ ധ്യാനിക്കുമ്പോൾ വാക്കുകൾക്ക് വസന്തം വിരിയിക്കുവാനാകുമെന്ന് നാം തിരിച്ചറിയും. നഗ്നനായ ക്രിസ്തുവിനെ നിങ്ങൾ ഉടുപ്പിക്കുക, അത് നിങ്ങളുടെ വാക്കുകൾ കൊണ്ടും മറ്റുള്ളവരുടെ സൽപ്പേര് സംരക്ഷിച്ചുകൊണ്ടുമായിരിക്കട്ടെ എന്നാണ് മദർ തെരേസ പറയുക. പക്ഷേ വാക്കിൻ്റെ വസ്ത്രം വിരിച്ച് മറ്റുള്ളവരുടെ കുറവുകൾ മൂടാമായിരുന്ന എത്രയെത്ര സദവസരങ്ങൾ നാം നഷ്ടപ്പെടുത്തുന്നു. നമ്മുടെ വാക്കുകൾ കൊണ്ട് മുറിവേറ്റവർ എത്രയേറെ, നമ്മുടെ വാക്കുകളാൽ സൃഷ്ടിക്കപ്പെട്ട വടുക്കൾ എത്ര. വാക്കുകൾ കൊണ്ട് വളർത്താമായിരുന്നിട്ടും തളർത്തി ചിറകരിഞ്ഞ എത്രയോ ജീവിതങ്ങൾ. പരിഗണനയുടെയും പ്രോത്സാഹനത്തിൻ്റെയും നല്ല വാക്കുകൾക്ക് പകരം അവഗണനയുടെയും അടിച്ചമർത്തലിൻ്റെയും പാഴ്വാക്കുകൾ. നിസ്സംഗതയുടെ നിശബ്ദതയിൽ മുരടിപ്പിച്ച എത്രയെത്ര ജീവിതങ്ങൾ. നല്ലൊരു വാക്കിന് നക്ഷത്രത്തിൻ്റെ തിളക്കമുണ്ട്. നല്ല വാക്കുകളിൽ എത്രയോ തവണ നാം വിണ്ണേറിയിരിക്കുന്നു. ഈ നല്ല വാക്കുകൾ കൊണ്ട് ആരെയെങ്കിലുമൊക്കെ വിണ്ണേറ്റിയില്ലെങ്കിൽ വാഴ്വിലെ യാത്ര വ്യർത്ഥമല്ലേ? ക്രിസ്തുവിൻ്റെ വാക്കുകളെല്ലാം ചേർത്ത് വിളിക്കുന്ന പേരാണല്ലോ സുവിശേഷം. സുവിശേഷമാകാനും സുവിശേഷമേകാനുമാണ് നമ്മുടെയൊക്കെ വിളിയെന്ന് മറക്കാതിരിക്കാം. ഈ നോമ്പുകാലത്തിൽ ഈശോയുടെ കൂടെ ആയിരുന്നു കൊണ്ട് സുവിശേഷങ്ങളിലൂടെ കടന്നു പോകുവാനും എന്നോട് ഈശോ സംസാരിക്കുന്ന വചനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ പരിവർത്തനം ആവശ്യമാണെങ്കിൽ അവയൊക്കെ, പ്രത്യേകിച്ച് നമ്മുടെ ഭാഷ കൊണ്ട് വന്നുപോയ മുറിവുകളെയൊക്കെ നമുക്കിന്ന് ഉണക്കുവാനായിട്ട് ഈശോയുടെ ചാരയണയാം. ഏവർക്കും അനുഗ്രഹദായകമായ കൃപ നിറഞ്ഞ ഒരു നോമ്പുകാലം ആശംസിക്കുന്നു ദൈവം നമ്മളെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.